അഞ്ചിലം പാല തേടി. നീ നിന്റെ പേന എൻ്റെ കൈകളിൽ വെച്ചിട്ട് എൻ്റെ തൂലിക കടമായി എടുത്തു. മഷി വെറ്റി അക്ഷരങ്ങൾ ഉണങ്ങിയ നിന്റെ പേനയിൽ അറിയാതെ കിടന്നതോ ഒരു തുള്ളി കണ്ണുനീർ മാത്രം. ഓരോ ദിനങ്ങൾ കഴിയുന്തോറും ഇരുട്ടെന്നെ കീഴടക്കുന്നു. നീ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ മുടങ്ങാതെ പോകാറുള്ള തഴച്ചു വളർന്ന ഏഴംപാലയുടെ ഇലകൾ എണ്ണി വേദനയോടെ തിരിച്ചു വരുന്നതും, പുലർക്കാറ്റിൽ നിന്നെ പുണർന്ന പാലപ്പൂവിൻ മണവും, ഗന്ധർവനെ മോഹിച്ചിറങ്ങിയ നിന്നെയും ഞാൻ കാണാറുണ്ട്. മുത്തശ്ശി അമ്മയോട് പറഞ്ഞതും അമ്മ നിന്നോട് പറഞ്ഞതും ഏഴിലം പാലയിൽ അഞ്ചില വിരിഞ്ഞാൽ ഗന്ധർവൻ വസിക്കുമെന്നും വയസ്സറിയിച്ച പെണ്ണിൻ കാമം തീർക്കുമെന്നും. ഓരോ പുലരി പിറക്കുമ്പോഴും പാലമരച്ചുവട്ടിലെ ഇലകൾ എണ്ണി ഒരിക്കൽ പോലും കാണാത്ത അഞ്ചിലകൾക്ക് വേണ്ടി നീ തിരയുമ്പോൾ നീ കണ്ടിരുന്നില്ല, നീ അറിഞ്ഞിരുന്നില്ല, നിന്റെ നിഴലായി നിന്നോടൊപ്പം ഞാൻ എന്ന ഗന്ധർവൻ. നിന്നോടൊപ്പം ശയിച്ചതും നിന്റെ രക്തം അമൃതായി ഊറ്റി കുടിച്ചതും. എന്നിട്ടും തളർന്നുറങ്ങിയ നീ മയങ്ങിയ രാത്രിയെ വിളിച്ചുണർത്തി മഞ്ഞുരുകി വീണ കൊമ്പുകളിൽ തളിർത്തു വരുന്ന ഇലകൾ എണ്ണി പൂർണ്ണചന്ദ്രന്റെ തലേ രാത്രി നഷ്ടമായത് അറിഞ്ഞില്ല. എത്ര എഴുതിയിട്ടും വറ്റാത്ത എൻ്റെ തൂലിക നിന്നിൽ ഒരു ഗന്ധർവനായി. നിന്റെ കന്യകാത്വം നുകരാൻ മഞ്ഞു തൂങ്ങിയ ഏഴിലം പാല വിട്ട് രാത്രിയുടെ അന്ത്യയാമത്തിൽ അവസാനിക്കാത്ത ദാഹവുമായി നിന്നിൽ വന്നു ചേരുന്നത്